കോടമഞ്ഞിൻ്റെയും മഴയുടെയും സാന്നിധ്യത്തിൽ മനോഹരമായ മലനിരകൾക്കിടയിലാണ് ആകർഷകമായ മാക്കൽ ഫാം റെസിഡൻസി സ്ഥിതി ചെയ്യുന്നത്. വിവിധ ഇനത്തിൽപ്പെട്ട പുഷ്പച്ചെടികൾ കൊണ്ട് മനോഹരമാണ് കൃഷിയിടം. നമ്മുടെ നാട്ടിലെ കൃഷിയിടങ്ങളിൽ സ്ഥാനം പിടിക്കുന്ന റംബൂട്ടാനും മലേഷ്യക്കാരുടെ പ്രിയ പഴവർഗ്ഗമായ മാങ്കോസ്റ്റിനും മലയാളിക്ക് പ്രിയപ്പെട്ട ഓറഞ്ചും ഈ കൃഷിയിടത്തിലുണ്ട്. കൗതുകം പകരുന്ന കാഴ്ചയായി ചട്ടിയിലും ഓറഞ്ച് ചെടി വളർന്ന് പുഷ്പിച്ചു തുടങ്ങി. തണുത്ത കാലാവസ്ഥയിൽ വളരുന്ന ബീൻസും ചോളവും കാബേജും കൃഷി ചെയ്യുന്നതോടൊപ്പം വിവിധ ഇനത്തിൽപ്പെട്ട പച്ചക്കറികളും സ്വന്തമായി കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയിടം സന്ദർശിക്കാനും കൃഷിയിടത്തിൽ താമസിക്കാനും എത്തുന്നവർക്ക് ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വിളകളാണ് പാചകം ചെയ്ത് നൽകുന്നത്. രണ്ടേക്കർ വരുന്ന കൃഷിയിടത്തിലെ പ്രധാന വിളയായ ഏലവും ഇടവിളയായി കൃഷി ചെയ്യുന്ന കുരുമുളകും വാഴയുമെല്ലാം നോക്കി പരിപാലിക്കുന്നത് ഭാര്യയും പഠിക്കുന്ന 2 ആൺമക്കളുമാണ്. വിദ്യാഭ്യാസത്തിനായി പോകുന്നതിന് മുൻപും സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴും ഇവർ പിതാവിനെ കൃഷിയിൽ സഹായിക്കുന്നു. എന്നോടൊപ്പം എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുങ്ങളും എന്നെ തുണയ്ക്കുന്നു. എനിക്ക് 2 ആൺകുഞ്ഞുങ്ങളാണ്. സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ ഞങ്ങളെ കൃഷിയും മറ്റ് കാര്യങ്ങളിലുമൊക്കെ അവരും കൂടെ ശ്രദ്ധിക്കാറുണ്ട്. അവരും ഞങ്ങളെ സഹായിക്കാറുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും കൂടിയാണ് ഈ കാര്യങ്ങളിലൊക്കെ സജീവമായി തോട്ടത്തിലെ കാര്യങ്ങളും ഹോം സ്റ്റേയിലെ കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്. എങ്കിലും കുഞ്ഞുങ്ങളും ഞങ്ങളെ സഹായിക്കാറുണ്ട്. അവർ ഞങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ തുണയ്ക്കുന്നുണ്ട്. കേരളത്തിലെ സുഗന്ധറാണിയുടെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞവർ ഇതിനായി കൊച്ചു കേരളത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. പുരാതന കാലം മുതൽ അസീറിയ, ഈജിപ്റ്റ്, അറേബ്യ, മെസപ്പട്ടോമിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ ഏലത്തിന് വലിയ ഡിമാൻഡുണ്ട്. റോമാക്കാരും ഗ്രീസിലെ ജനങ്ങളും ഭക്ഷ്യവിഭവങ്ങളിൽ ചേർക്കുന്നതിന് ഏലം ഉപയോഗിച്ചിരുന്നു. അലക്സാണ്ടറുടെ സൈനികരാണ് ഏലത്തെ യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തിച്ചത്. ശരീര സൗന്ദര്യ വർധനവിനായി ഏലമടങ്ങിയ സുഗന്ധലേപനങ്ങൾ രാജകുടുംബങ്ങൾ പുരട്ടിയിരുന്നതായി കാണാം. ഭക്ഷ്യവസ്തുക്കൾക്ക് മണവും രുചിയും കിട്ടാൻ ഏലം ഇന്നും ഉപയോഗിച്ചു വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന ഹൈറേഞ്ചിലെ ഏലത്തിനാണ് ഔഷധ ഗുണങ്ങൾ ഏറെയുള്ളത്. ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ള ഏലം ലൈംഗികോത്തേജന ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി അറേബ്യൻ ജനത ഉപയോഗിച്ചിരുന്നതായി സുഗന്ധോദ്യാനത്തിൽ പറയുന്നുണ്ട്. ത്രിദോഷങ്ങളായ വാത, പിത്ത, കഫ സംബന്ധമായ രോഗങ്ങൾ ശമിപ്പിക്കാൻ ഏലത്തിന് പ്രത്യേക കഴിവുണ്ടെന്ന് ആയുർവേദ രേഖകളിൽ കാണാം. മനം മറിപ്പ്, അരുചി, ഓക്കാനം എന്നിവ മാറ്റാൻ ഏലം ചവയ്ക്കുന്ന രീതി ഇന്നുമുണ്ട്. ആഹാരശേഷം ഏലക്കായ് ചവയ്ക്കുന്നത് ദഹനത്തെ ത്വരിതപ്പെടുത്തുകയും ഗ്യാസും വായ്നാറ്റവും അകറ്റുകയും ചെയ്യുമെന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. ദൈവസൃഷ്ടിയിലെ ഓരോ ചെടികളും മനുഷ്യ നന്മയ്ക്കായി നിലകൊള്ളുന്നവയാണെന്ന സത്യം മനസ്സിലാക്കി മണ്ണിനെയും കൃഷികളെയും സംരക്ഷിച്ചാൽ മാനസികവും ആരോഗ്യപരവുമായ വളർച്ച ഉണ്ടാകുമെന്നതിന് തെളിവാണ് ചക്കുവള്ളം പഞ്ചായത്തിലെ കർഷകനായ ജോസഫിൻ്റെ ജീവിത വിജയം. ഇതൊരു ബിസിനസ് ആണെങ്കിൽ പോലും എൻ്റെ സംതൃപ്തി ഈ കൃഷിയിൽ നിന്നാണ്. ഞാൻ ഇവിടെ ഒരാൾ വന്നാൽ അവരെയും കൊണ്ട് ഈ തോട്ടത്തിലൊക്കെ പോവുകയും തോട്ടമൊക്കെ കാണിക്കുകയും ചെയ്ത് അവരോടൊപ്പം ഇരുന്ന് 5 മിനിറ്റോ 10 മിനിറ്റോ
ഈ തോട്ടത്തിലിരുന്ന് അവരുമായിട്ട് സംസാരിച്ച് അവരുമായിട്ട് നമ്മുടെ ഹൃദയം പങ്കുവെക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സംതൃപ്തി ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷപ്രദമാണ്. അതോടൊപ്പം ഈ കൃഷിയിൽ കൂടി ഞങ്ങൾക്ക് ഏവർക്കും നല്ല ഒരു ആത്മവിശ്വാസം, കൃഷി ഒരു കാലത്തും ഒരു മനുഷ്യനെയും ചതിക്കത്തില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങളുടെ അപ്പച്ചൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷവും ആരോഗ്യവും ഈ കൃഷിയിൽ നിന്ന്, ഈ കൃഷിത്തോട്ടവും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഞങ്ങൾക്ക് മറ്റ് അസുഖങ്ങളൊന്നും ചില്ലറ ഉണ്ടാകാറില്ല. ഞങ്ങൾക്ക് അതുകൊണ്ട് ഏറ്റവും ഞങ്ങൾ സന്തോഷിതരാണ്. പ്രാർത്ഥനയിൽ നിറഞ്ഞ കാർഷിക ജീവിതമാണ് ഈ ചെറിയ കർഷകൻ നടത്തുന്നത്. പരമ്പരാഗതമായി കൈമാറിക്കിട്ടിയ ദൈവിക അനുഗ്രഹത്തെ എന്നും നിലനിർത്തുവാനായി പ്രാർത്ഥനകളോടെ ഓരോ ജോലിയും ചെയ്യുന്നു. പ്രവൃത്തിയിലൂടെയല്ലാത്ത പ്രാർത്ഥന നിർജീവമാണെന്നാണ് മാതാപിതാക്കൾ ഇവരെ പഠിപ്പിച്ചിട്ടുള്ളത്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന ദൈവവചനം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രാർത്ഥനയെ കൈവിടാതെ ദൈവകൃപ യാചിച്ച് നന്മയുടെ നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന മനസ്സോടെയാണ് ഓരോ വിളകളും നട്ടുപരിപാലിക്കുന്നത്. അതുകൊണ്ട് കാർഷിക ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. ഞങ്ങൾ ഭാര്യയും കുഞ്ഞുങ്ങളും രാവിലെ തന്നെ എഴുന്നേൽക്കുകയും ഈ കൃഷി കാര്യങ്ങളിലേക്ക് സദാ ജാഗൃതരാകുകയും ചെയ്തുന്നുണ്ട്. എങ്കിൽ പോലും രാവിലെയുള്ള പ്രാർത്ഥന ഞങ്ങൾ മുടക്കാറില്ല. ഞങ്ങളുടെ അപ്പച്ചനായിട്ട് ഞങ്ങളെ പഠിപ്പിച്ചതാണ്. അത് രാവിലെ തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് തുടങ്ങുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ കൃഷിയിടങ്ങൾക്കോ മറ്റ് കാര്യങ്ങൾക്കോ കാര്യം പലവിധമായ കാലാവസ്ഥാപരമായി ചില വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും ദൈവം അത് ഞങ്ങളെ എല്ലാം ലാഭത്തിലേക്ക് കൈപിടിച്ചുകൊടുത്താൽ ഞങ്ങളുടെ 2 നേരമുള്ള പ്രാർത്ഥന, അത് കുടുംബ പ്രാർത്ഥന ഞങ്ങൾക്ക് അതൊരു അനുഗ്രഹമാണ്. ദൈവിക അനുഗ്രഹങ്ങൾ നേടി ദൈവ ചൈതന്യം മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ കഴിയുന്ന നല്ലൊരു ഫാം റിസോർട്ടായി കൃഷിയിടത്തെ മാറ്റുകയാണ് ഇവരുടെ ലക്ഷ്യം. മണ്ണിൽ പണികളെടുത്ത് ജൈവവിളകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഓരോ മനുഷ്യനും ദൈവത്തെ കൂടുതലായി അടുത്തറിയുന്നു. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മിൽ നിറയുമ്പോൾ ജീവിതം സന്തോഷവും ഐശ്വര്യവും ഉള്ളതായി മാറുന്നു.